ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ബിയക്കുട്ടിയുടെ ഒരു കുഞ്ഞ് ആർട്ട് വർക്കായിട്ടാണ്. ബിയ എന്ന് പറയുന്നത് 10 വയസ്സുള്ള എൻ്റെ മോളാണ് കേട്ടോ. ആൾക്കിങ്ങനെ ആർട്ടൊക്കെ ചെയ്യാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് പിങ്ക് കളർ, അതുപോലെ തന്നെ പിങ്കും വൈറ്റും ബ്ലാക്കും കൂടെ ചേർന്നിട്ട് മിക്സ് ചെയ്തിട്ടൊരു ലൈറ്റ് പർപ്പിൾ കളറൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഈ സ്റ്റെൻസിൽ എന്ന് പറയുന്നത് അവളെ തനിയെ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ഒരു കട്ടി പേപ്പറിലായിരുന്നു ഇതുപോലൊരു കുഞ്ഞിൻ്റെ പടം ഉണ്ടായിരുന്നത്. ആ കുഞ്ഞിൻ്റെ പടം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അതൊരു സ്റ്റെൻസിൽ പോലെ ആക്കിയിട്ട് ഇങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ അതൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പറിച്ചെടുത്തപ്പോൾ ചെറിയൊരു മിസ്റ്റേക്കൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇഗ്നോർ ചെയ്തേക്കൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്കതിൽ ഡീറ്റെയിലിംഗ് ആണ് ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ട് മരത്തിൻ്റെ ഒരു ഡിസൈൻ പോലെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള ഡീറ്റെയിലിംഗ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ കുറച്ച് പുല്ല് പോലെ ഒരു ബ്ലാക്ക് കളറിൽ ഇങ്ങനെ വെറുതെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മളൊന്ന് ചെയ്തെടുക്കുന്നത്. അപ്പം വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഔട്ട്ലുക്ക്.